ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നാളെ 28/2/2022 വലിയ നോമ്പ്, 50 നോമ്പ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന നോമ്പുകാലം ആരംഭിക്കുകയാണ്. നാളെ അതിനൊരുക്കമായുള്ള വിഭൂതി തിരുനാൾ നമ്മൾ ആചരിക്കുകയാണല്ലോ. നോമ്പുകാലം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ചിന്തകൾ സ്വീകരിക്കുവാൻ സഭാമാതാവ് നിഷ്കർഷിക്കുന്നു. നോമ്പുകാലം നമുക്ക് തരുന്ന ആദ്യത്തെ ചിന്ത ഈശോയുടെ 40 ദിവസത്തെ ഉപവാസത്തെ അനുസ്മരിപ്പിക്കുന്ന ദിവസങ്ങളാണ് നോമ്പുകാലം എന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ 50 നോമ്പ് ആചരിക്കുമ്പോൾ ഈശോയുടെ പീഡാനുഭവത്തെയും മരണത്തെയും ഓർത്തുകൊണ്ട് അവിടുത്തെ മഹത്വപൂർണമായ ഉത്ഥാനത്തെയും സ്വർഗാരോഹണത്തെയും അനുസ്മരിച്ച് അതിൽ പങ്കുകാരാകണം എന്നുള്ള വലിയ ചിന്ത നൽകുന്നുണ്ട്. മറ്റൊരു ചിന്ത, ഒരു വിശ്വാസി നോമ്പുകാലം ആചരിക്കുമ്പോൾ പ്രാർത്ഥനയുടെയും തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും വഴികളിലൂടെ സഞ്ചരിച്ച് ആത്മവിശുദ്ധീകരണം പ്രാപിക്കണമെന്നാണ്. ഇനിയും വേറൊരു ചിന്ത, ഈ നോമ്പുകാലത്ത് ഒരു വിശ്വാസി കൂടുതൽ ആത്മീയമായി വളരുവാൻ ഉള്ളതിൻ്റെ ഭാഗം മറ്റുള്ളവരുമായി ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ നോമ്പുകാലം കൂടുതൽ ആത്മവിശുദ്ധീകരണം പ്രാപിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് ശാരീരികവും മാനസികവുമായ വിശുദ്ധീകരണത്തിലേക്ക് പ്രവേശിക്കണമെന്ന് നോമ്പുകാലം അനുസ്മരിപ്പിക്കുന്നുണ്ട്. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടെ ഉരിഞ്ഞുകളഞ്ഞുകൊണ്ട് പുതിയ മനുഷ്യനെ ധരിക്കുവാനും പാപത്തിൽ നിന്നും പിന്മാറി അനുതാപത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന പാപാവസ്ഥയിൽ നിന്നും അകന്നു മാറി നന്മയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് ഈശോയോട് ചേർന്ന് ഒന്നാകാനുള്ള അവസരമാണ് നോമ്പുകാലം. അതിന് സഹായകരമാകുന്ന രീതിയിലുള്ള ഒരു വചനഭാഗമാണ് ഇന്ന് നമുക്ക് വിചിന്തനത്തിനായിട്ട് ഉള്ളത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങളിൽ 2 പുത്രന്മാരുടെ ഉപമ പറയുന്നു. പിതാവ് ആദ്യത്തെ മകനെ വിളിച്ചു പറയുന്നു, നീ പോയി മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. പോകാം പിതാവേ എന്ന് പറഞ്ഞെങ്കിലും അവൻ പോയില്ല. രണ്ടാമത്തിനോടും അതുതന്നെ പറയുന്നു. രണ്ടാമൻ നെഗറ്റീവായിട്ട് പ്രതികരിക്കുന്നെങ്കിലും പിന്നീട് അവൻ പശ്ചാത്തപിച്ച് മനസ്സ് തിരിഞ്ഞ് പിതാവിനെ അനുസരിക്കുകയും മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലി ചെയ്യാൻ പോവുകയും ചെയ്യുന്നു. ഇതിലാരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയവൻ എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ രണ്ടാമൻ എന്ന് അവർ മറുപടി പറയുന്നു. അപ്പോൾ കർത്താവ് പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. ചുങ്കക്കാരും വേശ്യകളും നിങ്ങൾക്ക് മുൻപേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. കാരണം സ്നാപക യോഹന്നാൻ അനുതാപത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു വന്നപ്പോൾ ചുങ്കക്കാരും വേശ്യകളും മാത്രമേ അദ്ദേഹത്തെ വിശ്വസിച്ചുള്ളൂ, വേറെ ആരും വിശ്വസിച്ചില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, മാനസാന്തരപ്പെട്ട ചുങ്കക്കാർക്കും വേശ്യകൾക്കും സ്വർഗരാജ്യത്തിൽ ഇടമുണ്ട് എന്ന്. ഇന്നത്തെ ഈ വിഭൂതി തിരുനാളിൽ നമുക്ക് നൽകുന്ന വലിയ ചിന്ത അതുതന്നെയാണ്. പശ്ചാത്താപത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് തിരിയേണ്ട മേഖലകളിലേക്ക് തിരിഞ്ഞ് ഉപേക്ഷിക്കേണ്ടവയെ ഉപേക്ഷിച്ച് കർത്താവിലേക്ക് കൂടുതൽ അടുക്കുവാനും അങ്ങനെ ആ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുമുള്ള വലിയ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ധ്യാനാത്മകമാക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനായിട്ട് നമുക്ക് യത്നിക്കാം. അതിനുള്ള കൃപയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാ പാപത്തിൻ്റെ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.